ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഗ്ലോ ചെയ്യാനുള്ള ഒരു കിടിലൻ സംഭവമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണം ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കാണുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഏറ്റവും ആദ്യം 2 സ്പൂൺ തേൻ എടുക്കാം. തേൻ എല്ലാവർക്കും അറിയാമല്ലോ, പലതരത്തിലുള്ള തേനൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് നല്ല നാടൻ തേൻ കിട്ടുകയാണെങ്കിൽ അതായിരിക്കും. അതുപോലെ തന്നെ മഞ്ഞൾ ഇപ്പോൾ വീട്ടിലത്തെയൊക്കെ ആണെങ്കിൽ ഒരല്പം ഇട്ടാൽ മതിയാവും, എന്നാൽ തന്നെ ഭയങ്കര നല്ലതാണ്. പിന്നെ 2 സ്പൂൺ തൈര്, എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ലെമണാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം വീട്ടിലുണ്ടാവുന്നതാണ് അല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ ചെയ്യാം. ഇപ്പോൾ വല്ല ഫംഗ്ഷന് പോകുമ്പോൾ തലേ ദിവസം ചെയ്യാം, അതല്ലെങ്കിൽ അന്ന് തന്നെ രാവിലെ ആയാലും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ, കൈ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ. അപ്പോൾ കൈ വെച്ചിട്ടാകുമ്പോൾ നല്ലതുപോലെ ബ്ലെൻഡായി കിട്ടും. പിന്നെ കൈ വെച്ചിട്ട് തന്നെയാണല്ലോ നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിന് മുൻപ് നമ്മൾ മുഖം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ അറിയാലോ, നമ്മൾ എന്ത് ചെയ്യുവാണെങ്കിലും ഒറ്റ യൂസിനേക്കാളും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഒരു വീക്കിലി 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ അതിൻ്റെ എഫക്റ്റ് നമുക്ക് നല്ലതുപോലെ അറിയാനായിട്ട് പറ്റും. നമുക്ക് സ്കിന്നിന് ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. 2 ലെയർ അല്ലെങ്കിൽ 2 തരം കളർ പോലെയൊക്കെ ഉണ്ടാവും. അങ്ങനത്തെയൊക്കെ മാറി ഒരേപോലെ വരാനും പിന്നെ സൺ ടേണും ഒക്കെ മാറിയിട്ട് നമ്മുടെ കളർ എന്താണോ അതിൻ്റെ ഒരു ഗ്ലോ ഇഫക്റ്റ് കിട്ടുകയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ മുഖത്ത് വരുന്ന മാറ്റം. പിന്നെ നമ്മൾ എന്ത് സംഭവം മുഖത്ത് ട്രൈ ചെയ്യുമ്പോഴും ഏറ്റവും ആദ്യം മുഖത്തിൻ്റെ തന്നെ ഏതെങ്കിലും ഒരു സൈഡിലൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പറ്റുമോ, ചിലർക്ക് അലർജി ഉണ്ടാവാം, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യുക. കൂടാതെ നമ്മൾ മുഖത്ത് ചെയ്യുമ്പോൾ എപ്പോഴും കഴുത്തിലേക്കും കൂടി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ അവിടെ കഴുത്തിലേക്ക് ചെയ്ത് കാണിക്കുന്നില്ല, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് അറിയാമല്ലോ, നമ്മുടെ സ്കിന്നിനെ പറ്റി നമുക്ക് എന്തായാലും അറിയാം. നമ്മുടെ ചിലപ്പോൾ ഡാർക്കായിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും, നമ്മുടെ നോസിന് സൈഡിലുള്ള ഭാഗം, അതുപോലെ ചുണ്ടിന് താഴെയുള്ള ഭാഗം, അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ചെവിയുടെ അരികെ പോലെ അങ്ങനെയൊക്കെ ഇല്ലേ, ഇപ്പോൾ കവിളിൻ്റെ സൈഡിൽ, അങ്ങനത്തെ എവിടെയാണോ നമുക്ക് ഒരു ഡിമ്മായിട്ട് തോന്നുന്നത് അവിടെയൊക്കെ ഒന്ന് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ നമ്മൾ ഫേസിൽ ഏത് മാസ്ക് ട്രൈ ചെയ്യുമ്പോഴും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വർത്താനൊന്നും പറയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവിടെ ആ ഒരു എഫക്റ്റ് ശരിക്കും കിട്ടില്ല. അപ്പോൾ ഈ ഒരു മാസ്ക് ഇട്ടതിന് ശേഷം ചുരുങ്ങിയത് ഒരു 3/4 മണിക്കൂറെങ്കിലും ഇടണം, എന്നാലാണ് അതിൻ്റെ ഒരു എഫക്റ്റ് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇവിടെ എല്ലാ ഭാഗത്തും ഇപ്പോൾ ഓൾമോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3/4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ നമുക്ക് തുടയ്ക്കാം. ഇപ്പോൾ ചില ഭാഗത്തൊക്കെ ചിലപ്പോൾ ഓവറായിട്ടൊക്കെ ഡ്രൈ ആയിട്ടുണ്ടാവും. പിന്നെ തൈരൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും കട്ടയുള്ള തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാര്യം ഇത്തിരി വെള്ളം പോലത്തെയൊക്കെ ആണെങ്കിൽ ഒലിക്കും, അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. ഇങ്ങനെ തണുത്ത വെള്ളത്തിൽ തുണി മുക്കി തുടക്കുകയാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം. മുഖത്തുള്ള ഇങ്ങനത്തെ മാസ്കുകളും ഒക്കെ റിമൂവ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരൊറ്റ യൂസിൽ തന്നെ കണ്ടില്ലേ, നല്ലതുപോലെ നമുക്ക് എഫക്റ്റ് ഉള്ളതാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ കുറേ പേരൊക്കെ ചെയ്തിട്ടുള്ളതൊക്കെ ആയിരിക്കും. നമ്മൾ വീട്ടിൽ തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒരുപാട് പേർക്കൊക്കെ അറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്